എല്ലാവർക്കും നമ്മുടെ ചാനലായ ഫുഡി വിൻസ്റ്റനിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് റെഡിയാക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് ഫിഷ് ഗ്രിൽ. അപ്പം എന്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഫിഷ് ഗ്രിൽ ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കാൻ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് ഫിഷ് ഗ്രിൽ. തുടങ്ങുമല്ലേ? കമോൺ. ഫിഷ് ഗ്രിൽ ചെയ്യാനുള്ള ഫിഷും അതിനുള്ള മസാലകളെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ തിലോപ്പി എന്ന് പറഞ്ഞ മീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴുകി വൃത്തിയാക്കി വരഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ മസാലകളെല്ലാം എന്തായിരിക്കുന്നു എന്നാണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താണ്ട് സെറ്റ് ചെയ്ത് മസാലയെല്ലാം നമ്മുടെ മീനകത്തേക്ക് ഞാൻ ചേർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മസാല, മുളക് പൊടി കാര്യങ്ങളെല്ലാം എടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് ഉണ്ട്. ഞാൻ കുരുമുളക് കാണിച്ചിട്ടില്ല, ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് മീൻ ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ശേഷം നമ്മൾ ഇതാണ്ട് ഗ്രില്ല് ചെയ്യാനായിട്ട് ഓവനിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഓവനിലൊരു 30 മിനിറ്റോളം നമ്മൾ ഓവനിലൊരു 200-210 ഡിഗ്രി ചൂടിൽ വെച്ച് ഗ്രില്ല് ചെയ്ത് സെറ്റ് ചെയ്താണ്ട് പൊക്കയൊക്കെ പോകുന്ന നമ്മുടെ മീൻ താണ്ട് ഗ്രില്ലായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഐറ്റമാണ് ഫിഷ് ഗ്രില്ല്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഞാൻ റെഡിയാക്കിയ ഫിഷ് ഗ്രിൽ? ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാകും. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. അപ്പം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, പിന്നെ കമൻറ്റ് തന്നെ എഴുതി അറിയിക്കുക. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും കൂടി ഇന്ന് വീഡിയോയുടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോ, പുതിയ ഫുഡ്, പുതിയ റെസിപ്പി ഇതെല്ലാമായി നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദി. താങ്ക് യു വെരി മച്ച്.